Namaskaram. Rajat COVID in the Adi Ruchamaya Randa Maravil, Rajat Angolam Ingolam, Oxy and the Darubalimana and Uperna, Angane, Chilla, Daranamaya Maranangalake, Sambuchondriano. Adesam in the Niana, Tavanatil Velur in Lilna, Uru Ashwa Savartana, a Porto Vernada, Admatanula, Vada Era Kalam Medicating at the Protekina, Biomedical Engineer Aya, Somaraja Panikar Enurala, Adeham Tande, Facebook Postalode, Uru Viviram. Pangu Chirikano, Adinana. Andri Shatil Ninam, why you will chirta, other than them, Oxyan Verderikan, Oberanamano, Oxyan Concentrator. Either Vectical Kopiokanola, portable model model, one Ashupatrial Kuvenda, Vali Alavo, Oxyan Nalgan Sheshula, industrial model where Vigasi Pichir the Dundu. Atharam Uri Unitana, Villule Presastamaya, CMC Il, Adathe, Stabichada. Vipro Stabanaya, Asim Premjide, Asim Premji Foundation, Sambhavanayana, E. Adinudana, Oxyan Concentration Plant. Bhavi, Ella Pradana Pata Ashavadrilu, Itheram, Bike Box and Concentrated Undaga and the Valade Avishamana. Covid Bolula, Maha Marigal, Uresame, Nirvati Rogil Utigim, Avark Vendatra Oxyan, Levika the Bogin China, the one Durandangal Varitivikim. Idinde Yetum Uriulte, Udahramano, Delhi, Gengara, Mashavadri Lundaya, Irivatrin Rogil, Marikanadea Durandam. Bhavi, Ella Ashavadrilum, Uru, Bike Box and Concentrated Plant Undaga and the Valade Avishamana. This post matramala, Ningala Devate, Bendapu in Jiruno, Adeham e Oxygen Plant Empathy, and then a Parinaka. If a COVID Samevai wonder, other bright idea and a kind of Pala hospital backup system, I say, oh, you know, India letter under the Garilla. Pasha, other great idea and a kind of Michel, Namuko, Rikarium, Namuk, other vectorized the Parindivirum. Namuki COVID in the scenario on the Puri Kondatolo item. Apoor, about a hospital, e oxygen supply would issue Argum and the Vijaricha hospital on a Bellurium. Upon Bellura, other in the region of any punctual on the Rikarium, a father and his sponsor a conduit. Apart from the foundation could another case of them. And I think the point on the Gordio, Munwood in England cost very well. ഇതൊരു നല്ല ഐഡിയയാണ് കാരണം പല ഹോസ്പിറ്റലുകൾക്കും ഇത് ചെയ്യാൻ പറ്റും കാരണം നമ്മുടെ നാട്ടിൽ കൊണ്ട് രണ്ട് എംപ്ലോയേഴ്സ് ഉണ്ട് പിന്നെ ഇങ്ങനെയുള്ള വർക്കിന് സ്പോൺസർ ചെയ്യുന്ന ഒരുപാട് പ്രവാസികളും ഉണ്ടല്ലോ അപ്പോൾ ശരിക്കും നമുക്ക് വേണമെങ്കിൽ ഹെൽത്ത് മിനിസ്റ്റർക്ക് ഇനിഷ്യേറ്റീവ് എടുക്കാമായിരുന്നു ഒരു വർഷം മുമ്പ് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യം ഹെൽത്ത് മിനിസ്റ്റർക്ക് പോലും അറിയില്ല നമ്മൾ എത്ര വർക്കിംഗ് ഫ്രീ വെന്റിലേറ്റർ ഉണ്ടെന്നുള്ളത് അപ്പൊ അതൊരു വലിയ ലാക്സ് ആണ് ഒരു ഗവൺമെന്റ് എന്നതിനെ സംബന്ധിച്ച് കാരണം ഈ ഇതൊക്കെയാണ് നമ്മൾ ടെക്നോളജി ഉപയോഗിക്കേണ്ടത് കാരണം ഇതിനൊരു ടാക്സ് സിസ്റ്റം വേണം ഏതൊക്കെ ഫ്രീ ആയിട്ടുണ്ടെന്ന് നമ്മളൊരു മൊബൈൽ ആപ്പ് വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ഏതൊക്കെ ഹോസ്പിറ്റൽ എന്തെല്ലാം ഫെസിലിറ്റീസ് അവൈലബിൾ ആണെന്ന് ആംബുലൻസ് ഡ്രൈവർക്ക് തന്നെ അറിയാൻ സാധിക്കണം എങ്കിലും അദ്ദേഹം ഇങ്ങനെ നാലഞ്ച് ഹോസ്പിറ്റലിൽ തിരക്കി നടക്കില്ലായിരുന്നു പിന്നെ നമ്മളിപ്പോ പറയാറില്ലേ നമ്മളിപ്പോ ഊബർ എങ്ങനെയാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത് ഉടൻ തന്നെ നമ്മുടെ ലൊക്കേഷൻ പറയുന്ന നമ്മുടെ അടുത്തുള്ള ടാക്സി ഡ്രൈവേഴ്സിനെല്ലാം മെസ്സേജ് പോവാണല്ലോ ഈ സിസ്റ്റം ശരിക്കും ഹെൽത്ത് കെയറിൽ നടപ്പാക്കാൻ പറ്റും ഞാൻ അതിനെപ്പറ്റി അന്ന് എഴുതിയതാണ് പക്ഷെ അന്ന് എന്ത് ചോദിച്ചാൽ നമുക്കൊരു ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി പെട്ടെന്ന് ചിന്തിക്കുകയും പിന്നെ അത് മറക്കുകയും കൂടി ചെയ്യുന്ന ഒരു ഇടപാടാണ് ഞാനിപ്പോ അതൊരു ഗവൺമെന്റിന്റെ കുറ്റമായിട്ട് ഞാൻ പറയല്ല ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് അത് നമുക്ക് എല്ലാം മാറിയിട്ട് വേണമെങ്കിൽ ഗവൺമെന്റിനെ വിമർശിക്കാം വ്യവസ്ഥിതിയെ വിമർശിക്കാം അവരങ്ങനെ ചെയ്യുന്നതായിരുന്നു അങ്ങനെ ചെയ്തിരുന്നു ഇങ്ങനെ വരില്ലായിരുന്നു പക്ഷെ നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ പ്രിപ്പയർ ചെയ്യാനുള്ള കുറെ കാര്യങ്ങളുണ്ട് അത് ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഓക്സിജൻ കോൺസെൻട്രേറ്റർ അല്ലെങ്കിൽ ഓക്സിജൻ ജനറേറ്റർ അത് ശരിക്കും അന്തരീക്ഷത്തിൽ സക്ക് ചെയ്യാണ് ഓക്സിജൻ അപ്പൊ അതൊരു ശരിക്കും നമ്മളൊരു ഒരു ഒരു കണ്ടെയ്നർ വരാൻ കാത്തിരിക്കുക അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഇത്രയും പെട്ടെന്ന് 22 പേഷ്യന്റിന് മരിക്കത്തക്ക രീതിയിലുള്ള സിറ്റുവേഷൻ വേഴ്സ് ആകുക ഇതെല്ലാം ഒരു ഒരു ഇംപ്രോപ്പർ പ്ലാനിങ്ങും കൂടെയാണ് മീൻസ് അതിന്റെ അകത്തൊക്കെ ഒരു ഇപ്പൊ എനിക്കറിയാം ഞാൻ MRI ഹീലിയം ഫില്ല് ചെയ്യുന്നൊരു ഏർപ്പാടുണ്ട് ഞാൻ MRI രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ് അപ്പൊ അതില് ഈ ഹീലിയം ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സാധനമല്ല ദുബായിൽ നിന്നാണ് വരുന്നത് ഹീലിയം അപ്പൊ ഈ ഹീലിയം ദുബായിൽ നിന്ന് വരുന്ന ഒരു സാധനം MRI ഒരു പീരിയോഡിക് ഇന്റർവെൽ അനുസരിച്ച് നിറയ്ക്കണം ഇപ്പൊ ആദ്യമൊക്കെ ഒരു മാസം ഒരു വർഷത്തിൽ രണ്ടു തവണ നിറയ്ക്കുന്ന ടൈപ്പ് ടെക്നോളജി ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു 10 കൊല്ലത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 കൊല്ലത്തവണയോ മാത്രം നിറച്ചാൽ മതി പക്ഷേ ഇതിന്റെ മോണിറ്ററിങ് റിയൽ ടൈം ആണ് കാരണം ഈ ഹീലിയൻ ലെവൽ ഒരു ഒരു 60% ആകുമ്പോൾ തന്നെ നമ്മൾ അലേർട്ട് ആവും അപ്പൊ നമ്മളിത് പ്രൊക്യൂർ ചെയ്യാനുള്ള മാർഗം നോക്കും ഇത് പ്യുവർ ഹീലിയം ദുബായ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട് അല്ലെങ്കിൽ ഒന്ന് രണ്ട് കമ്പനികൾ മാത്രമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വേൾഡിൽ തന്നെ അപ്പൊ അവർക്ക് നമ്മൾ അലേർട്ട് ചെയ്യുന്നു ഇത്രാം തീയതി ഫിക്സ് ചെയ്യുന്നു ഇത്ര ലെവലിൽ 40% താഴെ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വീണ്ടും റീഫിൽ ചെയ്യുന്നു
സത്യത്തിൽ ഇതേ ഒരു ഹോസ്പിറ്റൽ സംബന്ധിച്ച് അതിനേക്കാളും ക്രിട്ടിക്കലാണ്. കാരണം ഓക്സിജൻ അല്ലേ, ഐസിയുലല്ലേ. അപ്പൊ നമുക്ക് ശരിക്കും ഒരു ഒരു ബാക്കപ്പ് സിസ്റ്റം എന്തുകൊണ്ട് ഗംഗാറാമിൽ ഉണ്ടായില്ല എന്ന് എനിക്ക് അതിശയം തോന്നുന്നു. കാരണം ശരിക്കും ഒരു ഡബിൾ പേഷ്യന്റ്, അതായത് ഇപ്പൊ 25 പേഷ്യന്റിന് ഉള്ള ഓക്സിജൻ ഇത്ര ദിവസത്തിൽ കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നാച്ചുറലി ഓൾ ദിസ് ഡേയ്സ് വാട്ട് കൈൻഡ് ഓഫ് പ്ലാനിംഗ് ദേ വേർ ഡൂയിങ്. അപ്പൊ അത് ഒരു ചോദ്യമാണ്. അത് മീൻസ് നമ്മളിപ്പോ ഈ ഒരു എക്യുപ്മെന്റ് രംഗത്ത് നമ്മൾ പ്രിവെന്റീവ് മെയിൻ്റനൻസ് പറയാം, ഇതെല്ലാം പ്രിവെന്റീവ് മെയിൻ്റനൻസ് ആണ്. അതായത് ഒരു ഇൻസിഡന്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന മെയിൻ്റനൻസ് ആക്ഷൻസ് ആണ്. അപ്പൊ ഇത് ശരിക്കും നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട്. നമ്മൾ ചെടി നട്ടാൽ പോലും നമ്മൾ ആ ഒക്കെ വരുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് അന്നേരം നമ്മൾ കണ്ടെയ്നർ ഈ വെള്ളം ഒഴിക്കുന്ന സാധനം ഇല്ലാതെ അന്നേരം നമ്മൾ റിയലൈസ് ചെയ്ത് എന്ത് സംഭവിക്കും. അപ്പൊ നമ്മൾ ഇതൊക്കെ പ്രിപ്പയർഡ് ആയിരിക്കണം. മീൻസ് ഒരു ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഹെൽത്ത് കെയറിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത്തരം ഒരു സ്ഥാപനം നമ്മുടെ രാജ്യത്ത് തന്നെ തമിഴ്നാട്ടിൽ ഇപ്പോൾ നിലവിലുണ്ട്, അത് പ്രവർത്തിക്കുന്നുണ്ടോ? ഈ ഒരു അടിയന്തര ഘട്ടത്തിൽ ഇതേപോലുള്ള നിരവധി സ്ഥാപനങ്ങളുടെ ആവശ്യകത നമ്മൾക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ പോസ്റ്റുകളും. വെബ്ഡെസ്ക്, തത്വമൈ ന്യൂസ്.